എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം LP-UP പരീക്ഷകൾ നമ്മളുടെ പടിവാതിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിനെങ്ങനെ അവസാന ഘട്ടത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തണം എന്നതിനെ കുറിച്ചിട്ട് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 5 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നിങ്ങൾക്ക് അതൊരു ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമുക്ക് 100 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണുള്ളത്. അതിൽ നിന്ന് ഓരോ വിഭാഗത്തിനും എത്ര മാർക്കുകളാണെന്നുള്ള കാര്യമൊക്കെ നോക്കിയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. അതായത് സയൻസിന്റെ ഭാഗത്ത് നിന്ന് 30 മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ അല്ലെങ്കിൽ SS ഭാഗത്ത് നിന്ന് 20 മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്. അതുപോലെ സൈക്കോളജി ഭാഗത്ത് നിന്ന് 20 മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്. ബാക്കി 30 മാർക്ക് എന്ന് പറഞ്ഞാൽ 10 മാർക്ക് കറണ്ട് അഫയേഴ്സ്, 10 മാർക്ക് മാത്സ്, 10 മാർക്ക് ഇംഗ്ലീഷ്. ഈ രീതിയിലാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മിക്കവാറും ആളുകൾ TTC ഉള്ളവർ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ BEd ഉള്ളവരുണ്ടായിരിക്കാം. UPക്ക് കൂടുതൽ BEdും PGയും ഒക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ട് അപേക്ഷിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സയൻസ് ബിരുദധാരികളാണ് നിങ്ങൾ എങ്കിൽ നമ്മൾ പഠിച്ച സയൻസ് നമുക്ക് കിട്ടും എന്നുള്ള ഒരു ധാരണയിൽ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കേണ്ട സയൻസ് എന്ന് പറഞ്ഞാൽ 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ ബേസിക് സയൻസ് ആണ്. ആ സയൻസ് ഭാഗങ്ങളിൽ നിന്നാണ് പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സയൻസ് ആണ് പഠിച്ചതെന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. ഹയർ ലെവലിൽ സയൻസ് പഠിച്ചതുകൊണ്ട് LP-UP പരീക്ഷയ്ക്ക് കാര്യമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ചോദിക്കുക, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. അപ്പോൾ ഈ അവസാന നിമിഷത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സയൻസിന്റെ ഭാഗത്ത് നിന്ന് പരമാവധി ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ നിങ്ങൾ നോൺ സയൻസ് ആയിട്ടുള്ള സോഷ്യലോ മാത്സോ വേറെ എന്തെങ്കിലും പഠിച്ച ആളുകളാണെങ്കിൽ കൂടി പ്രീവിയസ് ആയിട്ടുള്ള ലാസ്റ്റ് ഇയറുടെ LD ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുള്ള സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം എടുത്ത് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. കാരണം സിംഹഭാഗവും നമുക്ക് ഇതിൽ നിന്നാണെന്ന് പറയാം. സയൻസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയ എന്നുള്ളത് കൊണ്ട് തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഈ ഹൈസ്കൂൾ ലെവലിലുള്ള ചോദ്യങ്ങൾ അത് തന്നെയാണ് LDക്കും LGSനും ഒക്കെ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾ ഒന്ന് പിക്ക് ഔട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കി അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്നുള്ള ഭൂരിഭാഗം ചോദ്യങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് പ്രീവിയസ് എക്സാമ്പിളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ അതേപോലെ തന്നെ സൈക്കോളജിയുടെ ഭാഗത്തിന് നമ്മൾ കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. സൈക്കോളജി ഇപ്പോൾ പഠിച്ച് ഒരു നിലവാരത്തിൽ എത്തിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ പറയുന്നത്. അതിന് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം ഈ LP-UP പരീക്ഷയുടെ ഒരു വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് സൈക്കോളജി ഭാഗം തന്നെയാണ്. പിന്നെ നമ്മൾ ലെസ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? SS ആണ്. ആ ഭാഗത്തു നിന്ന് അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ UP സെക്ഷനിൽ നിന്നും ഹൈസ്കൂൾ സെക്ഷനിൽ നിന്നുള്ള SS ഭാഗങ്ങൾ ചോദ്യങ്ങൾ പഠിച്ചിരിക്കണം. അത് ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരുപാട് സമയം ഈ അവസാന ഘട്ടത്തിൽ നമ്മൾ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗങ്ങൾ, നമ്മളുടെ കൂടുതൽ മാർക്ക് കിട്ടുന്ന ഭാഗങ്ങൾ നോക്കാൻ സാധിക്കാതെ വരും. കാരണം അത് വൈഡായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഈ ചരിത്രവും അതുപോലെ തന്നെ ഭൂമിശാസ്ത്രവും അതൊക്കെ വളരെ വൈഡായിട്ട് കിടക്കുന്നതാണ്. പഠിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. കൂടുതൽ ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാതെ ഈ 2 ഭാഗത്തിന്, സയൻസ് അതുപോലെ തന്നെ സൈക്കോളജി ഭാഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് സാധാരണ വരുന്നത് ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് അത്ര ടഫ് കറണ്ട് അഫയേഴ്സ് അല്ല വരാറ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയോ സെക്രട്ടേറിയറ്റോ പോലെയുള്ള ടഫ് കറണ്ട് അഫയേഴ്സ് പഠിച്ച് നിങ്ങൾ സമയം കളയാതിരിക്കുക. കാരണം ഇതിൽ കൂടുതലായിട്ട് ലഘുവായിട്ടുള്ള നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് സാധാരണ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ച് ഈ അവസാന ഘട്ടത്തിലെ സമയം കളയാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സിൻ്റെ ഒരു ഏരിയയാണ്. മാത്സിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ ജനറൽ PSCക്ക് വരുന്ന ചോദ്യങ്ങളാണ് സാധാരണ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ പ്രീവിയസ് ആണെങ്കിലും 1-2 ചോദ്യങ്ങൾ മാത്രമാണ് ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണുന്നുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളിലൊക്കെ സാധാ പലിശ അതൊക്കെ ടെക്സ്റ്റ് ബുക്കിലും വരുന്നത് കൊണ്ടാണ് അത് LDക്കും LGSനൊക്കെ LGSനില്ല LDക്കും മറ്റ് +2 ലെവൽ പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പലിശ, അതുപോലെ തന്നെ പ്രായം, രക്തബന്ധം, അങ്ങനെയുള്ള നമ്മൾ ജനറൽ PSCക്ക് പഠിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് കൂടുതൽ ഭാഗങ്ങളും വരുന്നത്. ഇപ്പോൾ LP-UP ആയതുകൊണ്ട് അത് മുഴുവനായിട്ട് ഇതിൽ നിന്ന് വരും, ഹൈസ്കൂൾ വിഭാഗത്തിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരും എന്ന് വിചാരിച്ച് അതിൽ നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ അവസാന ഘട്ടത്തിൽ. അപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട്
നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഈ സയൻസിൽ തന്നെ ഈ 10ാം ക്ലാസ് വരെയുള്ള പരീക്ഷകൾ LGS, അതുപോലെ തന്നെ CEO, പോലീസ് കോൺസ്റ്റബിൾ, അങ്ങനെയുള്ള പരീക്ഷകൾക്ക് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ള സയൻസ് ചോദ്യങ്ങൾ പരമാവധി നോക്കിയാൽ തന്നെ അതിൽ നിന്നുള്ള ആ 30 മാർക്ക് നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട ഏരിയകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് SS-ന്റെ ഭാഗത്തിൻ്റെ എന്താ പറയുക, വളരെ വൈഡായിട്ടുള്ള ഭാഗങ്ങൾ അത്ര ഡീപ്പായിട്ട് പോവാതെ ഒരു ജനറൽ ആയിട്ടുള്ള പഠനത്തിലൂടെ കുറച്ചുകൂടി ചിട്ടയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നേടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ LP-UP പരീക്ഷ. കാരണം LP-യുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ LP ലിസ്റ്റിൽ നിന്ന് ഏകദേശം 1000-ഓളം പേർക്ക് മലപ്പുറം ജില്ലയിൽ മാത്രം നിയമനം കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇനിയും 300-ഓളം ഒഴിവുകൾ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കൂടി ആൾക്കാരെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ റാങ്ക് ലിസ്റ്റിൽ പെട്ടവർ കേസിന് പോവുകയും അത് കോടതി വിധികളിൽപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഇത്രയും ഒഴിവുകൾ വരുന്ന, അതായത് വേറൊരു തസ്തികയ്ക്കും അവകാശപ്പെടാനില്ലാത്ത അത്ര ഒഴിവുകൾ വരുന്ന ഒരു തസ്തികയാണ് ഈ LP-UP പരീക്ഷകൾ. വേറെ ഏതൊരു മേഖലയിൽ നടക്കുന്ന നിയമനത്തെക്കാൾ സർക്കാർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഒഴിവുണ്ടാവാൻ സാധ്യതയുള്ള, ഒരുപാട് ഒഴിവുകളുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ 1000 പേരിൽ ഒരാളാവെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കട്ട് ഓഫ് മാർക്ക് മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്കൊക്കെ വളരെ താഴെയായിരുന്നു. അപ്പോൾ എങ്ങനെയും ഈ കട്ട് ഓഫ് മാർക്കിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് നിങ്ങൾ ലക്ഷ്യമാക്കി കാണേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഈ പറഞ്ഞ മേഖലകൾക്ക് ഊന്നൽ നൽകി കഴിഞ്ഞാൽ നമുക്ക് ആ കട്ട് ഓഫ് മാർക്കിൽ എത്താൻ പറ്റും. പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ആ കട്ട് ഓഫ് മാർക്കിൽ തന്നെ നിൽക്കുക. പിന്നെ അല്ലെങ്കിൽ കട്ട് ഓഫ് മാർക്കിൽ നിന്ന് കുറച്ച് കൂടി ഉയർന്ന ആ ഒരു നിലവാരത്തിൽ തന്നെ നിൽക്കുക. കൂടുതൽ ചോദ്യങ്ങൾ ഭാഗ്യപരീക്ഷണം നടത്താതെ നമ്മൾ കിട്ടിയ മാർക്ക് കൊണ്ട് സംതൃപ്തരാവുക. കാരണം നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ കട്ട് ഓഫിൽ നിന്നും താഴോട്ട് പോകും. പിന്നെ നമുക്ക് ആ ലിസ്റ്റിൽ എത്ര ആൾക്കാരെ എടുത്താലും കാര്യമില്ല, നമുക്കതിൽ വരാൻ പറ്റില്ല. അപ്പോൾ കട്ട് ഓഫിൽ വന്നാൽ പോലും നിയമനം ലഭിക്കുന്ന LP-UP പരീക്ഷകളിൽ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഒന്ന് മുന്നോട്ട് പോവുക. എങ്കിൽ സുനിശ്ചിതമായ വിജയം നിങ്ങൾക്കുണ്ടാവും. കാരണം ഈ പരീക്ഷ അത്ര വിഷമമുള്ളതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ചില അവസാന ഘട്ടത്തിൽ കറണ്ട് അഫയേഴ്സിൽ നിന്നും മാത്സിൽ നിന്നും സയൻസിൽ നിന്നൊക്കെ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കാണുക.